ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ഒനിയൻ ഫ്രൈയും ഒരു പാനിപൂരിയും എങ്ങനെ എയർ ഫ്രയറിൽ വളരെ കുറഞ്ഞ എണ്ണ കൊണ്ട് ചെയ്തു കൊടുക്കാമെന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ആദ്യം ഞാൻ സവാള തിന്നായിട്ട് 3 സവാള തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിലാണോ നിങ്ങൾ കുക്ക് ചെയ്യാൻ എടുക്കുന്നത് ആ ഓയിൽ എടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം കൈ വെച്ച് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഓയിലൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ ഒരുപാട് ഓയിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുക. എയർ ഫ്രൈയിലാകുമ്പോൾ വളരെ കുറച്ച് ഓയിൽ മതി. 180 ഡിഗ്രിയിൽ ആണ് നമ്മളിത് വെക്കുന്നത്. അതിൻ്റെ മുന്നേ ട്രേ ഒന്ന് ഗ്രീസ് ചെയ്യണം. കുറച്ച് ഓയിൽ വെച്ചിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള സവാള നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. കൂടി നിന്ന് കഴിഞ്ഞാൽ ഒരേ രീതിയിൽ നമുക്ക് ഈവനായിട്ട് ഫ്രൈ ആയി കിട്ടില്ല. അപ്പോൾ 180 ഡിഗ്രിയിലാണ് ഞാൻ വെക്കുന്നത്. ഓൾറെഡി 180 ഡിഗ്രി ഇതിൽ സെറ്റ് ചെയ്തതാണ്. 15 മിനിറ്റും സെറ്റ് ചെയ്തതാണ്. അതിലൊരു 8 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് പുറത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ട് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും വെക്കാം. വീണ്ടും വെക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ടെമ്പറേച്ചർ കുറച്ചിട്ടാണ് വെക്കുന്നത്. ഒരു 150 ഡിഗ്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു 6 മിനിറ്റും കൂടെ സമയം കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കൊടുത്ത സമയമൊക്കെ കഴിഞ്ഞു. ഇത് റെഡി ആയിട്ടുണ്ട്. 15 മിനിറ്റാണ് ആകെ സമയം കൊടുത്തിരുന്നത്. അതിലൊരു 8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് പുറത്തെടുത്തു. അതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും വെച്ചതാണ്. ഇപ്പോൾ ടെമ്പറേച്ചർ കുറച്ചിരുന്നു. ഓരോരുത്തരുടെയും ടെമ്പറേച്ചർ വ്യത്യാസം ഉണ്ടാവും, അതിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് പാനിപൂരിയാണ്. പാനിപൂരി ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ എയർ ഫ്രയർ ഒന്ന് പ്രീഹീറ്റ് ചെയ്യണം. 180 ഡിഗ്രി എന്നുള്ളത് ഞാൻ 160 മാറ്റിയതിന് ശേഷം ഒരു 5 മിനിറ്റ് സമയം പ്രീഹീറ്റ് ചെയ്യുന്നുണ്ട്. പ്രീഹീറ്റ് ചെയ്യാനിട്ടതിന് ശേഷം നമുക്ക് പാനിപൂരി റെഡിയാക്കിയെടുക്കാം. ഇത് റെഡിമെയ്ഡായിട്ട് വാങ്ങിയ പാനിപൂരിൻ്റെ പൂരീസാണ്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഓയിലൊന്ന് വെച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ പാനിപൂരി എടുക്കണം അതിനനുസരിച്ച് ഓയിൽ 1 ടീസ്പൂണെന്നുള്ളത് 1/2 ടീസ്പൂണൊക്കെ എടുക്കാം. ചെറുതായിട്ടൊന്ന് കോട്ടിംഗ് വന്നാൽ മതി, ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല. അതിനുശേഷം പ്രീഹീറ്റ് ചെയ്ത ട്രേയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കണം. ഇത് ചെയ്യുമ്പോൾ ഈ ഡ്രൈ ആയിട്ടുള്ള എന്ത് സാധനങ്ങൾ എയർ ഫ്രൈ ചെയ്യുമ്പോൾ ഒന്ന് പ്രീഹീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. ഫ്രെയിംസൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഇതേപോലെ പ്രീഹീറ്റ് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. അതിന് ശേഷം 160 വെക്കുന്നത്. 160 3 മിനിറ്റ് സമയം മതി. മൂന്ന് മിനിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓണാക്കാം. ഒനിയൻ ഫ്രൈ ആയാലും നമ്മൾ ഒരുപാട് ഓയിൽ ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. പാനിപൂരി ആയാലും ഒരുപാട് ഓയിൽ ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ കുറച്ച് ഓയിൽ മതി. അപ്പം നന്നായിട്ട് തന്നെ വരും ചെയ്യും, ഒരു പ്രശ്നവുമില്ല. നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതെല്ലാം ഒന്നും നമുക്ക് ഒരിക്കലും മനസ്സിലാവുന്നില്ല. അപ്പം എയർ ഫ്രൈ ഉള്ളവരൊക്കെ ഇതേപോലെ ചെയ്ത് നോക്കണം. നമുക്ക് ഒനിയൻ ഫ്രൈ ചെയ്ത് വെച്ചാൽ ഹൈദരാബാദി ബിരിയാണി, ചിക്കൻ ചുക്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് 2-3 ആഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.